ഹലോ ഫ്രണ്ട്സ്, ഇപ്പോഴുള്ള പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത്തെ വീഡിയോ നമ്മൾ രണ്ട് എയർ ഡ്രോപ്പാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ വിത്തൗട്ട് എനി ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മൾ ഒന്ന് എന്ന് പറഞ്ഞാൽ ബാറ്റ് ടോക്കൺ ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ക്ലെയിം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇന്ത്യൻ എക്സ്ചേഞ്ചസിലോട്ടേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ നമുക്കിപ്പോൾ ഒരു പോപ്പ് എക്സ്ചേഞ്ച് എന്നുള്ള ഒരു പോപ്പ് ടോക്കണിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു നമുക്ക് പോസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ വ്യൂസ് ഒക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് കുറേ ടോക്കൺസ് അവർ കിട്ടും. അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സെപ്റ്റംബർ എൻഡാണ് സമയത്ത് ആ ഒരു ടോക്കൺ ചില എക്സ്ചേഞ്ചസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വിഡ്രോ ചെയ്തിട്ട് ആ ഒരു ടോക്കൺ ഒന്ന് നല്ലൊരു രീതിക്ക് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേപോലത്തെ വേറൊരു എക്സ്ചേഞ്ച് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എക്സ്ചേഞ്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇന്നത്തെ ഈ ഒരു രണ്ട് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു രണ്ട് സംഭവത്തിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഇനി അധികം വൈപ്പിക്കാം, നമ്മുടെ മെയിൻ കണലിലോട്ടേക്ക് തന്നെ പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മീമി ടോക്കൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അപ്ലിക്കേഷനെ പറ്റി നാം പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഗൂഗിൾ പ്ലേയിൽ ക്ലിക്ക് ചെയ്യുക, ഐഫോൺ എന്ന് പറഞ്ഞാൽ ആപ്പ് സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ആ ഒരു ഡൗൺലോഡിങ് ഓപ്ഷൻ വരും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഇങ്ങനത്തെ ഒരു പേജിലോട്ടേക്കും വരിക. ഇവിടെ നമുക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കും. ജസ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം നമ്മളെ കൊണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിലാണ് അല്ലെങ്കിൽ ആപ്ലൈ ആയിട്ടാണ് ചോദിക്കും. ജസ്റ്റ് മെയിൽ കൊടുക്കുക. നിങ്ങളെ ഒരു മെയിൽ അടിച്ചിട്ട് ആ ഒരു മെയിലോട്ട് ഈ ഒരു കോഡ് വരും. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമുക്ക് ആ ഒരു കോഡ് വരെ. ജസ്റ്റ് ഈ ഒരു കോഡ് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് നേരെ ഒരു മിമി കീ എന്ന് പറഞ്ഞിട്ടുള്ള ചോദിക്കും. ഈ ഒരു മിമി കീ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ടാവും. ഒരു കോഡ് നിങ്ങൾ നേരെ ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നമുക്ക് നേരെ ഒരു നെയിം വെക്കാൻ വേണ്ടി പറയും. യൂണീക്ക് ആയിട്ടുള്ള നെയിം ആയിരിക്കണം. ആ നെയിം സെറ്റ് ചെയ്ത് നേരെ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നമ്മൾ നേരെ ഇങ്ങനത്തെ ഒരു പേജിലോട്ടേക്കും വരിക. ഇവിടെ നമുക്ക് നോക്കാം ടോട്ടൽ ഏണിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടോപ്പിൽ തന്നെ 2K ഇപ്പോൾ തന്നെ റിവാർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇമെയിൽ ഫസ്റ്റ് നമ്മൾ വെരിഫൈ ചെയ്തു, അത് നമുക്ക് 1000 ടോക്കൺസ് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് റീട്വീറ്റ് ആൻഡ് ഫോളോ കൊടുക്കുന്ന സമയത്ത് ഒരു 3000 കിട്ടും. അതേപോലെ തന്നെ ഡിസ്കോഡിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് 5000 കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മിൻറ്റ് OG പാസ് എന്ന് പറഞ്ഞിട്ട് പുതിയതൊരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്ന സമയത്ത് നമുക്ക് ഒരു 10000 ടോക്കൺസും കൂടെ കിട്ടും. അതിനുശേഷം നിങ്ങളിവിടെ ഓരോ സംഭവം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ക്ലെയിം മിമി ടോക്കൺ കൊടുത്താൽ മതി. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഈ ഒരു ടോക്കൺസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മൾ പറഞ്ഞ പോപ്പ് എക്സ്ചേഞ്ചിൻ്റെ ആ ഒരു പോപ്പ് ടോക്കൺ. ഇതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഓരോ നിങ്ങൾക്ക് പിക്സ് അപ്ലോഡ് ചെയ്യാം, അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിന് ഫ്രീ ആകാം. നിങ്ങൾ ഓരോ പോസ്റ്റ് കുറേ ആൾക്കാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും, അത് ലൈക്ക് ചെയ്യാം, ട്വീറ്റ് ചെയ്യാം. ട്വീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പോയിൻറ്റ്സ് ഏൺ ചെയ്ത് കിട്ടും. ആ ഒരു പോയിൻറ്റ്സ് നമുക്ക് 10 ആണ് സമയത്ത് നമുക്ക് ഈ ഒരു വാലറ്റിലോട്ട് ട്രാൻസ്ഫറും ചെയ്യാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾക്ക് ടോട്ടൽ ഇവിടെ എത്രയോ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റുക പറഞ്ഞാൽ മാക്സിമം നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഈ ഒരു അതേ പ്രൊസീജിയറിൽ വരുന്ന ഒരു ടോക്കണാണ് നമ്മുടെ ഈ ഒരു പോ ടോക്കൺ അല്ലെങ്കിൽ മിമി ടോക്കൺ. ഇതിൽ നമുക്ക് ഒന്നിലെങ്കിൽ നമുക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് അതിലെ ലൈക്ക് റീട്വീറ്റൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഫ്യൂച്ചറിൽ ചിലപ്പോൾ നല്ല രീതിക്ക് ഒരു പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ആയിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂടെ ഷെയർ ചെയ്യുക. ഒരു ഫ്രണ്ട് റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് 8000 ടോക്കൺസും കിട്ടും. ഇതാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് മെത്തേഡ്, സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്തു വയ്ക്കുക. ഇനിയിപ്പോൾ ഗൈസ് നമുക്ക് നമ്മുടെ സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ബ്രേ ബ്രൗസറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്രേ ബ്രൗസറിൽ നമുക്ക് പണ്ട് തൊട്ടേ കൊടുക്കുന്ന ഒരു റിവാർഡാണ് ബാറ്റ് ടോക്കണിൻ്റെ റിവാർഡ്. പക്ഷേ നമുക്ക് കുറച്ച് ടൈമായിട്ട് അവർ റിവാർഡ്സൊക്കെ എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മര്യാദയ്ക്ക് വിഡ്രോയും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നമുക്ക് INR കൺവേർട്ടും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ രാജ്യങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ US എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഓൺ റാമ്പ് പോലെ ഇന്ത്യയിലുള്ള പോലെ തന്നെ US ആൾക്കാർക്ക് അവർ വേറെ ഓപ്ഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു ബാറ്റ് ടോക്കൺ കൺവേർട്ട് ചെയ്ത് US ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ത്യൻ യൂസേഴ്സിന് അങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അവർ ഒരു മെത്തേഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബാറ്റ് ടോക്കൺ നിങ്ങളുടെ കയ്യിലുള്ള എത്ര ടോക്കൺ ആണോ ആ ഒരു ടോക്കൺ ഫുള്ള് നമുക്ക് പെർ മന്ത് നമ്മുടെ പയ്യൊക്കെ റിലീസാകുന്ന പോലെ ഓരോ മന്ത് 10% റിലീസാകും. റിലീസാകുന്നത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് നമുക്ക് നേരെ INR ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ ബാറ്റിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ $0.177 ആണ്. അതായത് ഏകദേശം നമുക്ക് 15 rupees അടുത്ത് വരുന്നുണ്ട്, 14.5 rupees സംതിങ് വരുന്നുണ്ട് INR നോക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു 100 ടോക്കൺ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 1500 രൂപ അടുത്തായി. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെ വിഡ്രോ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബ്രേവ് VPN ആണ്. നമ്മൾ നിങ്ങളെ നേരെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ടോപ്പിൽ തന്നെ കുറച്ച് ഡീറ്റെയിൽസ് കാണിക്കും. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആഡ്സും കാര്യങ്ങളൊന്നും വരില്ല.
നിങ്ങൾ എത്ര ഏതൊക്കെ വെബ്സൈറ്റിൽ കയറിയാണെങ്കിലും ഒരു വെബ്സൈറ്റിൽ നമുക്ക് ആഡ് വരില്ല. ഇപ്പോൾ തന്നെ 15 ട്രാക്കേഴ്സ് ആൻഡ് ആഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. 457 GB നമ്മളിപ്പോൾ സേവ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. നമ്മൾ നേരെ ഈ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെസ്ക്ടോപ്പിൽ യൂസ് ചെയ്യാം. ഡെസ്ക്ടോപ്പിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. ഇവിടെ നമ്മൾ നേരെ ഈ 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സിൽ പോവാം. സെറ്റിംഗ്സിൽ പോയി നമുക്ക് കുറേ ഓപ്ഷൻസ് കാണും. ഇവിടെ നമുക്ക് ബ്രേവ് റിവാർഡ്സ് പറഞ്ഞിട്ടുണ്ടാകും. ഈ ബ്രേവ് റിവാർഡ്സ് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നേരെ നമ്മുടെ ലാപ്ടോപ്പിലാണെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ബ്രേവ് റിവാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഡെസ്ക്ടോപ്പ് സൈറ്റാണ്. ജസ്റ്റ് നമ്മളിപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഡെസ്ക്ടോപ്പ് സൈറ്റ് കാണിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും കാണിക്കുക. ടോട്ടൽ എത്ര ആഡ്സ് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കും. ടോട്ടൽ എത്ര സേവ് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കും. ടോട്ടൽ ടൈം സേവ് എത്രയും 27 മിനിറ്റ് ഇങ്ങനെ കാണിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് സെക്ഷനിൽ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മൾ ഫോണിൽ വരണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു സംഭവത്തിൽ ക്ലിക്ക് ചെയ്താൽ ബ്രേവ് റിവാർഡ് കൊണ്ടായിരിക്കും കാണിക്കുക. 1 നമ്പർ ഓഫ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് യു ആർ ഹെൽപ്പിംഗ് സപ്പോർട്ട് ദിസ് മന്ത്. അങ്ങനത്തെ ഒരു ഡീറ്റെയിൽസ് ആയിരിക്കും കാണിക്കുക. പക്ഷേ നിങ്ങൾ ലാപ്ടോപ്പിൽ പോയിട്ട് ഈ ഒരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. നിങ്ങളുടെ ടോട്ടൽ ബാലൻസ് കാണിക്കും. അതിൻ്റെ വെർത്ത് എത്രയെന്ന് കാണിക്കും. 500 USDT എന്ന് കാണിക്കും. നമുക്ക് ഫെബ്രുവരിയിൽ പെർ മന്ത് നമുക്ക് എത്ര ഏൺ ചെയ്തു എന്ന് കാണിക്കും. നിങ്ങൾക്ക് ഓരോ മാസം എത്ര ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിട്ടുന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ സെറ്റിംഗ്സിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ്സ് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സെറ്റിംഗ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ ഇവിടെ കണക്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ നിങ്ങൾ കണക്ട് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ കണക്റ്റ് എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ കണക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ സെപ്പേ. ഓക്കെ ഗൈസ്, ഈ ഒരു സെപ്പേ, ഈ ഒരു സെപ്പയിൽ നമ്മുടെ ഈ ഒരു ബ്രേവ് ബ്രൗസർ ഇൻസ്റ്റാൾ അല്ലെങ്കിൽ ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ നേരെ വിഡ്രോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യൻ യൂസേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ യൂസേഴ്സുകാർക്കൊക്കെ വേറെ കുറേ ഓപ്ഷൻസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ യൂസേഴ്സിന് ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് സെപ്പയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സെപ്പയിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് KYC ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മന്ത്ലി കിട്ടുന്ന ഫുൾ ബാഡ് ടോക്കണം നിങ്ങൾക്ക് നേരെ ഈ ഒരു എക്സ്ചേഞ്ചിലോട്ട് ഈ കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ KYC കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ടേക്ക് വിഡ്രോ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബാറ്റ് എക്സ്ചേഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ബ്രേവ് എക്സ്ചേഞ്ചിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് ഇതുവരെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യുക, യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നല്ല രീതിക്ക് നിങ്ങൾക്ക് പ്രോഫിറ്റ്സ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നേരെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഡെസ്ക്ടോപ്പിലാണെന്നുണ്ടെങ്കിലും സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അവിടെ ബ്രേവ് റിവാർഡ്സ് കൊണ്ട് കാണും. ആ റിവാർഡ്സ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നേരെ സെപ്പേ വെച്ച് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവാർഡ് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ. അതാ നിങ്ങൾ ഫോണിലാണ് ഇത്ര കാലം യൂസ് ചെയ്ത് പറഞ്ഞാൽ ഈ ഒരു ഫോണിൽ യൂസ് ചെയ്താൽ അതേ മെയിൽ ID നിങ്ങൾ നിങ്ങളുടെ ലാപ്പിൽ എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് നമ്മുടെ ഇതേ അക്കൗണ്ട് നമുക്ക് അവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഈ ഒരു ടോക്കൺസ് ഫുൾ വിഡ്രോ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് അയക്കുക. എനിക്ക് അറിയുന്ന ഡൗട്ട്സ് ആണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള കാര്യം സംബന്ധിച്ച് ഈ ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു വീഡിയോസ് ഫുള്ള് ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഡെയിലി ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അത്ര WWE. ഗുഡ് ബൈ.